പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന് പാലക്കാട് മെഡിക്കൽ കോളേജിന് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിന്റെ നിർദ്ദേശം. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് മൂലം MBBS രണ്ടാം ബാച്ചിനുള്ള പ്രവേശനാനുമതി നിഷേധിച്ചതിനെതിരെ മെഡിക്കൽ കോളേജ് നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ പുതിയ നിർദ്ദേശം നൽകിയത്. MBBS രണ്ടാം ബാച്ച് പ്രവേശനത്തിന് മുന്നോടിയായി ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ നടത്തിയ പരിശോധനയിൽ ഫാക്കൽറ്റി സൗകര്യം ഉൾപ്പെടെ 28 കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് പാലക്കാട് മെഡിക്കൽ കോളേജിലെ രണ്ടാം ബാച്ചിന് പ്രവേശനാനുമതി നിഷേധിച്ചത്. എന്നാൽ പിന്നീട് മെഡിക്കൽ കോളേജ് നൽകിയ വിശദീകരണത്തിൽ ഫാക്കൽറ്റി, ലൈബ്രറി സൗകര്യം എന്നിവ ഉൾപ്പെടെ 23 കാര്യങ്ങൾ അംഗീകരിച്ച കൗൺസിൽ ഹോസ്റ്റൽ സൗകര്യം ഉൾപ്പെടെയുള്ള 5 കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് വ്യക്തമാക്കി. റെസിഡൻസ്, മൊബൈൽ എക്സ്റേ മെഷീൻ, വിദ്യാർത്ഥി ഹോസ്റ്റൽ, റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സ് എന്നീ കാര്യങ്ങൾ 15 ദിവസത്തിനകം ശരിയാക്കണമെന്ന് വ്യക്തമാക്കിയാണ് മെഡിക്കൽ കൗൺസിൽ കത്ത് നൽകിയത്. ഇതോടെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് അധികൃതർ. ഇനിയുള്ളത് ഞങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് റെസിഡൻസ് ഹോസ്റ്റൽ പണിയിക്കണം, ശരിയാക്കണം. ആൻഡ് റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സ്, ഇത് രണ്ടിൻ്റെയും പിന്നാലെ ഞങ്ങൾ ഓടി നടക്കുകയാണ്. ടൈം 15 ദിവസം, ഡേറ്റ് 17/3 to 15 ദിവസം. പക്ഷേ ഹോളിഡേയ്സ് വരുന്നതുകൊണ്ട് ഒരു 4 ഏപ്രിലിന് മുൻപ് നമ്മളിത് ശരിയാക്കണം. എന്നാൽ 3 April സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രണ്ടാം ബാച്ച് പ്രവേശനം പ്രതിസന്ധിയിലാകും. 70% സീറ്റുകളും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സംവരണം ചെയ്തിട്ടുള്ള മെഡിക്കൽ കോളേജിൽ പ്രവേശനം തടസ്സപ്പെടുന്ന സാഹചര്യം ഏറെ വിമർശനങ്ങൾക്കും കാരണമാകും. റിപ്പോർട്ടർ, പാലക്കാട്.